പെട്ടെന്ന് നമുക്ക് വണ്ടി കുറച്ചും കൂടെ വേഗത കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതുണ്ട്, ക്ലച്ചിൽ വന്ന് വണ്ടിയുടെ വേഗത കുറയ്ക്കാം, വീണ്ടും ക്ലച്ചിൽ നിന്ന് കാലയച്ച് വീണ്ടും ആക്സിലറേറ്റർ കൊടുക്കാം. കണ്ടോ, നിങ്ങൾ ഈ മൂവ്മെന്റ് ഒന്ന് ശ്രദ്ധിച്ചേ. നമസ്കാരം, ഞാൻ ഗുഡ്സൺ കട്ടപ്പന. വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വണ്ടി പഠിക്കുന്ന തുടക്കക്കാർക്ക് പല ആൾക്കാർക്കും വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന അവസരങ്ങളിൽ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേറ്റർ കൺട്രോൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് കാലിന്റെ മൂവ്മെന്റ് വേഗത്തിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ റോഡിന് വണ്ടി പോകുന്ന വേഗതയ്ക്കൊക്കെ അനുയോജ്യമായിട്ട് കാലിന്റെ മൂവ്മെന്റ് എങ്ങനെയാണ് ക്ലച്ചിലും ബ്രേക്കിലും ആക്സിലറേറ്ററിലും കൺട്രോൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് പല ആൾക്കാർക്കും ധാരണയില്ല. ഞാൻ ഒരുപാട് പേർക്ക് ക്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ആൾക്കാരും വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന അവസരങ്ങളിൽ വണ്ടി ഒന്ന് ബ്രേക്കിലേക്ക് വരേണ്ട അവസ്ഥ വരുമ്പോൾ പതുക്കെയാണ് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അതായത് വേഗത്തിൽ ആക്സിലറേറ്റർ കുറച്ച് ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്യുവാനായിട്ട് പല ആൾക്കാർക്കും കഴിയാറില്ല. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന അവസരങ്ങളിൽ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേറ്ററിന്റെ കൺട്രോൾ, കാലിന്റെ മൂവ്മെന്റ് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും വണ്ടി പഠിക്കുന്ന തുടക്കക്കാർക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു അറിവാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുവാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നൽകുക. എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഓരോ പേജ് ഉണ്ട്. ആ പേജിന്റെ ലിങ്കും കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതോടൊപ്പം തന്നെ എന്റെ വാട്സ്ആപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാകും. എന്റെ വലത്തെ കാല് ഓൾറെഡി ഇപ്പോൾ ബ്രേക്കിലുണ്ട്. ഞാൻ ക്ലച്ച് ഫുള്ള് ചവിട്ടി വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കാര്യം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇനി എനിക്ക് പെട്ടെന്ന് ആക്സിലറേറ്റർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ആക്സിലറേറ്റർ കൊടുക്കുക. പക്ഷെങ്കിൽ എന്റെ ഉപ്പൂറ്റി നിൽക്കുന്നത് കണ്ടോ, കാലിന്റെ ഉപ്പൂറ്റി നിൽക്കുന്നത് അവിടെ തന്നെയാണ്. എന്റെ കാലിന്റെ മേൽഭാഗം മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. അതായത് ബ്രേക്കിലേക്ക് വരുന്നു, വീണ്ടും ആക്സിലറേറ്ററിലേക്ക് വരുന്നു, ബ്രേക്കിലേക്ക് വരുന്നു, വീണ്ടും ആക്സിലറേറ്ററിലേക്ക് വരുന്നു, ബ്രേക്കിലേക്ക് വരുന്നു, വീണ്ടും ആക്സിലറേറ്ററിലേക്ക് വരുന്നു. നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങൾ ഇങ്ങനെ എടുത്ത് ചവിട്ടേണ്ടതായിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്ക് ബ്രേക്കിൽ ഓൾറെഡി ഉണ്ട്, ക്ലച്ചിൽ ഓൾറെഡി ഉണ്ട്, വണ്ടി നിർത്തിയേക്കുന്നു. വണ്ടി വീണ്ടും മുന്നോട്ട് എടുക്കേണ്ട അവസരം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് കാലയക്കുക, ബ്രേക്കിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ കൊടുക്കുക. കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഉപ്പൂറ്റി അവിടെ തന്നെ ഉണ്ടായിരിക്കുക. കാലിന്റെ മൂവ്മെന്റ് നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാലിന്റെ മേൽഭാഗം, അതായത് വിരൽ അടങ്ങി വരുന്ന ആ ഒരു ഭാഗം മാത്രം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് വണ്ടി ഓടിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വണ്ടി വീണ്ടും മുന്നോട്ട് എടുക്കാം. ഓക്കെ, ഇത് ഞാൻ ആക്സിലറേറ്റർ കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു, വണ്ടി മുന്നോട്ട് എടുക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വണ്ടി വീണ്ടും നിർത്തണമെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ക്ലച്ച് ഔട്ടുന്നു, ബ്രേക്ക് ഔട്ടുന്നു, വണ്ടി ഞാൻ നിർത്തി. അപ്പൊ നിർത്തിയപ്പോൾ എന്റെ കാലിന്റെ മൂവ്മെന്റ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഞാൻ പറഞ്ഞ പോലെ എന്റെ കാലിന്റെ മേൽഭാഗം മാത്രമാണ് മാറിയത്. ഉപ്പൂറ്റി അവിടെ തന്നെ ആ ഒരു സ്പേസിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും വേഗത്തിൽ നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. പല ആൾക്കാരും ചെയ്യുന്നത് കാല് ഇങ്ങനെ എടുത്തു മാറ്റി ഈ ഒരു ഭാഗത്ത് കൊണ്ട് ആക്സിലറേറ്റർ കൊടുക്കുന്നു, വീണ്ടും ആക്സിലറേറ്ററിൽ നിന്ന് കാലെടുത്ത് ഇങ്ങനെ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യേണ്ടതായിട്ടില്ല. ഇങ്ങനെ നിങ്ങൾ സ്ലോയിലല്ല ഒരു വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങളുടെ കാലിന്റെ മൂവ്മെന്റ് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ വേഗത്തിൽ തന്നെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. വേഗത്തിൽ ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്ന വണ്ടിയുടെ വേഗത കൂട്ടാനല്ല. ഇപ്പൊ നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ചെറുതായിട്ട് ആക്സിലറേറ്റർ കൊടുക്കണമെന്നുണ്ടെങ്കിലും വളരെ എളുപ്പമാണ്. ഇതുകൊണ്ട് ചെറുതായിട്ട് കൊടുത്താൽ മതി. വീണ്ടും ബ്രേക്കിലേക്ക് ചെറുതായിട്ട് വരണമെന്നുണ്ടെങ്കിലും എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ഓരോ ഗിയർ ഒന്ന് മാറി ഓടിച്ചു നോക്കാം. ഇത് ആക്സിലറേറ്റർ കൊടുത്തു, ക്ലച്ച് ഔട്ട് ഞാൻ വീണ്ടും സെക്കൻഡ് ഗിയർ കൊടുക്കുകയാണ്. വീണ്ടും ഞാൻ ഇത് ആക്സിലറേറ്റർ കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് താഴെ വെക്കുന്നു. വീണ്ടും എന്റെ കാല് ഇതേ ബ്രേക്കിലേക്ക് വന്നു. ഓക്കെ, വീണ്ടും ഞാൻ ചെറുതായിട്ട് ആക്സിലറേറ്റർ കൊടുക്കുകയാണ്. വീണ്ടും ഞാൻ ഇതേ ക്ലച്ച് ഔട്ടിയിട്ട് തേർഡ് ഗിയർ കൊടുത്തു, ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു, ആക്സിലറേറ്റർ കൊടുക്കുന്നു. വീണ്ടും ഇത് എന്റെ കാല് ചെറുതായിട്ട് ബ്രേക്കിൽ വരുന്നു. അപ്പൊ ഇങ്ങനെ ആണ് നമ്മൾ വരേണ്ടത്. ഇപ്പൊ മാറി മാറിയാണ് ഞാൻ വരുന്നത്. ഇപ്പൊ ചെറിയൊരു ഹമ്പ് വന്നു, ഞാൻ ഇതേ ക്ലച്ച് ഫുള്ള് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു, ബ്രേക്കിലും വന്നു, വീണ്ടും ഞാൻ ഇതേ ആക്സിലറേറ്റർ കൊടുക്കുന്നു. ഓക്കെ, ഇപ്പൊ ഞാൻ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. ഇനി നമുക്ക് റൈറ്റ് ആണ് തിരിയേണ്ടത്. ഇത് ഞാൻ ക്ലച്ചിലും ബ്രേക്കിലും ആയിട്ട് വരുന്നു. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, മെല്ലെ ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു, വീണ്ടും ഞാൻ അതേ ആക്സിലറേറ്റർ കൊടുക്കുന്നു. ഒരു ഹാഫ് ക്ലച്ചും ഒരു ഹാഫ് ആക്സിലറേറ്ററും ഒക്കെ കൊടുത്ത് വണ്ടി ഇപ്പം ടേൺ ചെയ്ത് കയറുകയാണ്. വീണ്ടും ഞാൻ ഇത് ആക്സിലറേറ്റർ നന്നായിട്ട് കൊടുക്കുന്നു, വണ്ടിക്ക് നല്ല മൂവ്മെന്റ് ആക്കുന്നു. ക്ലച്ച് ഫുള്ള് ചവിട്ടി ഞാൻ ഇത് വീണ്ടും സെക്കൻഡ് ഗിയറും കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു. വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെന്റ് ആക്കുന്നു. ആക്സിലറേറ്റർ ഒരുവിധം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്റെ കാലിന്റെ മൂവ്മെന്റ് ശ്രദ്ധിക്കണം. ഞാനിത് വീണ്ടും ആക്സിലറേറ്റർ കൊടുക്കുന്നു, ക്ലച്ച് ഫുള്ള് ചവിട്ടി തേർഡ് കൊടുക്കുന്നു. ആക്സിലറേറ്റർ അതിനോടൊപ്പം തന്നെ കുറച്ചായിരുന്നു. വീണ്ടും ഞാനിത് ആക്സിലറേറ്റർ കൊടുക്കുന്നു. വീണ്ടും ഞാനിത് സെക്കൻഡ് ഗിയർ കൊടുക്കുകയാണ്. ചെറിയൊരു കയറ്റമാണ്, വളവാണ്. ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു, ആക്സിലറേറ്റർ കൊടുക്കുന്നു. ഈ കാലിന്റെ മൂവ്മെന്റ് ഉദ്ദേശിക്കുന്നത് വണ്ടിയുടെ വേഗത കൂട്ടുവാനല്ല,
നമുക്ക് എളുപ്പത്തിൽ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങളുടെ ലെഗ് മൂവ്മെന്റ് ഇങ്ങനെ ആയിരിക്കണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ വണ്ടി വേഗത്തിൽ ഓടിക്കുക എന്നുള്ളതല്ല. അത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. ഓക്കെ, ഇപ്പം എന്റെ കാല് വീണ്ടും ബ്രേക്കേ വരുന്നു. ഓക്കെ, മുന്നിലായിട്ട് ഒരു ഗട്ടർ വന്നു. ഇപ്പം സെക്കൻഡ് ഗിയറിലായിരുന്നു, ഞാൻ വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ക്ലച്ചിലും ബ്രേക്കിലും ആയിട്ട് മെല്ലെ വണ്ടി പോവുകയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ചെറുതായിട്ട് ആക്സിലറേറ്റർ കൊടുക്കുന്നു. ക്ലച്ചിലും എന്റെ കാലുണ്ട്. പെട്ടെന്ന് നമുക്ക് വണ്ടി കുറച്ചും കൂടെ വേഗത കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതുണ്ട്, ക്ലച്ചിൽ വന്ന് വണ്ടിയുടെ വേഗത കുറയ്ക്കാം. വീണ്ടും ക്ലച്ചിൽ നിന്ന് കാലയച്ച് വീണ്ടും ആക്സിലറേറ്റർ കൊടുക്കാം. കണ്ടോ, നിങ്ങൾ ഈ മൂവ്മെന്റ് ഒന്ന് ശ്രദ്ധിച്ചേ. കണ്ടോ, ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല രീതിയിൽ തന്നെ ഒരു കാലിന്റെ മൂവ്മെന്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഓക്കെ, ഇതേ വീണ്ടും ഞാൻ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു, ആക്സിലറേറ്റർ കൊടുക്കുന്നു, ക്ലച്ച് ഫുള്ള് ചവിട്ടി ഞാൻ ഇതേ തേർഡ് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു, വീണ്ടും ആക്സിലറേറ്റർ കൊടുക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഗിയർ ചേഞ്ച് ചെയ്യേണ്ട അവസരങ്ങളിൽ മാത്രം നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുക. വെറുതെ ക്ലച്ചേ കാല് വെച്ചേക്കരുത്. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഞാൻ ക്ലച്ചിൽ നിന്ന് കാലയച്ച് മാറ്റുകയാണ്. ചെറിയൊരു കയറ്റമാണ്, വണ്ടി കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഇവിടെ ക്ലച്ചിൽ വെറുതെ കാല് വെക്കേണ്ടതായിട്ട് ആവശ്യമില്ല. അപ്പം നമ്മൾ ഫ്ലോറിലെടുത്ത് കാല് വെക്കുക. നമുക്ക് നമ്മളുടെ ഇടത്തെ കാലിന് കുറച്ച് റെസ്റ്റ് കൊടുക്കുവാനായിട്ട് സാധിക്കും. ഞാനിത് വീണ്ടും ആക്സിലറേറ്റർ കൊടുത്ത് മൂവ്മെന്റ് ആക്കുന്നു. ക്ലച്ച് ഫുള്ള് ചവിട്ടി ഞാൻ വീണ്ടും സെക്കൻഡ് ഗിയർ കൊടുത്തു. വീണ്ടും വണ്ടി റൈറ്റ് തിരിയാൻ പോവുകയാണ്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. വീണ്ടും ഞാനിത് ക്ലച്ച് ഫുള്ള് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. വണ്ടി ചേഞ്ച് ചെയ്യുകയാണ്. ക്ലച്ചിലും ആക്സിലറേറ്ററിലും ആയിട്ട് എന്റെ കാലുണ്ട്. ഞാൻ ചെറുതായിട്ട് ആക്സിലറേറ്റർ കൊടുത്തിട്ടുണ്ട്. ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലയച്ച് വണ്ടി റൺ ചെയ്യുകയാണ്. വീണ്ടും ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു, ആക്സിലറേറ്റർ കൊടുക്കുന്നു, ക്ലച്ച് ഫുള്ള് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് വീണ്ടും കാലയക്കുന്നു, വീണ്ടും ഞാൻ ആക്സിലറേറ്റർ കൊടുക്കുന്നു. തീർച്ചയായിട്ടും ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേറ്റർ നിങ്ങൾ കൺട്രോൾ ചെയ്യുന്ന അവസരങ്ങളിൽ കാലിന്റെ മൂവ്മെന്റ് ഈ ഒരു രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ഡ്രൈവിംഗ് കുറെ കൂടെ മെച്ചപ്പെടുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ ഒരു തരത്തിൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, ഇപ്പൊ എന്റെ കാല് ബ്രേക്കിലുണ്ട്, ചെറുതായിട്ട് ക്ലച്ചിലുണ്ട്. ഓക്കെ, ഇപ്പൊ ഞാൻ ക്ലച്ചിൽ നിന്ന് കാലയച്ച് മാറ്റി. വീണ്ടും ഞാൻ ഇതേ ചെറുതായിട്ട് ആക്സിലറേറ്റർ കൊടുക്കുന്നു, ബ്രേക്കേ വരുന്നു. കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തമാകാൻ വേണ്ടി ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. നിങ്ങളൊരു വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന അവസരങ്ങളിൽ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേറ്റർ കൺട്രോൾ ചെയ്യുമ്പോൾ വേഗത്തിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് പ്രാക്ടീസ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഇങ്ങനെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേറ്റർ കൺട്രോൾ ചെയ്യുമ്പോൾ ഈ കാലിന്റെ മൂവ്മെന്റ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വണ്ടിക്ക് വേഗത കൂട്ടി ഓടിക്കുക എന്നുള്ളതല്ല. വണ്ടിയുടെ വേഗത നമ്മളുടെ ഇഷ്ടാനുസരണം ഓടിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. പെട്ടെന്ന് നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ കൊടുക്കണം. ആക്സിലറേറ്റർ കൊടുക്കുമ്പോൾ നമുക്ക് വണ്ടിയുടെ വേഗത കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആക്സിലറേറ്ററിൽ കുറച്ചും കൂടെ നിങ്ങൾ കൂടുതലായിട്ട് ചവിട്ടി കൊടുക്കുക. വേഗത കുറച്ചും കൂടെ കുറവായിട്ട് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയാണ് ഈ വേഗത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അല്ലാതെ വണ്ടി സ്പീഡിൽ ഓടിക്കുവാൻ വേണ്ടിയല്ല നിങ്ങൾ ഇത് ചെയ്യേണ്ടത്. വണ്ടി പഠിക്കുന്ന തുടക്കക്കാർക്ക് പല ആൾക്കാർക്കും ഉള്ള ഒരു പ്രശ്നമാണ്, ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം, വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന അവസരങ്ങളിൽ പെട്ടെന്നൊന്ന് ആക്സിലറേറ്റർ കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പല ആൾക്കാരും ബ്രേക്കിൽ നിന്ന് മെല്ലെ കാലയച്ച് പതുക്കെ വന്നാണ് ആക്സിലറേറ്റർ കൊടുക്കുന്നത്. ആ ഒരു സമയത്തിനുള്ളിൽ വണ്ടി ഓഫായി പോകും, മിക്കവാറും ഓഫായി പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കുറച്ചും കൂടി വേഗത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂവ്മെന്റ് നിങ്ങൾ വേഗത്തിൽ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് വണ്ടി ഒന്ന് നിർത്തണം. പല ആൾക്കാരും ചെയ്യുന്നത് സ്ലോ ആയിട്ട് ക്ലച്ച് ചവിട്ടി പിന്നെ ബ്രേക്കിലേക്കാണ് വരുന്നത്. ക്ലച്ചിലേക്ക് മെല്ലെ വന്ന് ബ്രേക്ക് ചവിട്ടി നിർത്താൻ ശ്രമിച്ചാൽ അതിന് മുന്നേ തന്നെ വണ്ടി ജോയിന്റ് ഇടിച്ച് ഓഫായി പോകും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഓരോ അവസ്ഥയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന അവസരങ്ങളിൽ പെട്ടെന്ന് നിർത്തേണ്ട അവസരങ്ങൾ വരും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ക്ലച്ചിലും ബ്രേക്കിലും ചവിട്ടി വണ്ടി നിർത്തേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന അവസരങ്ങളിൽ നമുക്ക് സ്ലോ ആയിട്ട് നിർത്തേണ്ട സാഹചര്യങ്ങൾ വരും. വണ്ടി ഓൾറെഡി ഒരു ഇറക്കത്തെ റൺ ചെയ്താണ് പോകുന്നത്, നമുക്ക് വണ്ടി നിർത്തണം. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ മെല്ലെ ക്ലച്ചേ വന്ന് ബ്രേക്കേ വന്ന് വണ്ടി നിർത്തിയാൽ മതി. പക്ഷെങ്കിൽ നമ്മളൊരു കയറ്റത്ത് കയറി പോകുന്നു, പെട്ടെന്ന് നമുക്ക് വണ്ടി നിർത്തണം. ആ ഒരു സമയത്ത് നിങ്ങൾ ഇറക്കത്ത് എന്താണോ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ മെല്ലെ ക്ലച്ചേ വന്ന് ബ്രേക്കേ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വണ്ടി നിർത്തണമെന്നില്ല. കാരണം വണ്ടിയുടെ വേഗത കുറവാണെങ്കിൽ വേഗത്തിൽ ക്ലച്ചയിൽ വരിക, പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി നിർത്തിയെങ്കിൽ മാത്രമേ വണ്ടി ഓഫ് ആകാതെ, അതായത് വണ്ടി തനിയെ ഓഫ് ആകാതെ നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾക്കൊരു വണ്ടി നിർത്തുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നൽകുക. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബിനോട് ചേർന്നുള്ള ആ നോട്ടിഫിക്കേഷൻ ബെല്ലിൽ നിങ്ങൾ ഓൾ അമർത്തി കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക്
മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു ദിവസം കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.